ഇങ്ങനെയൊരു സഹോദരന് കിട്ടിയ ഞാനൊരു ഭാഗ്യവതിയാണ്. കാരണം അങ്ങനെ തന്നെ ഞാൻ പറയും, കാരണം എൻ്റെ ലൈഫ് മരണത്തിലേക്ക് പോകുമ്പോൾ, ഞാൻ മരണത്തിലേക്ക് കാലെടുത്തു വച്ച എന്നെ ഇവിടെ വരെ എത്തിച്ച് എൻ്റെ ഉമ്മാൻ്റെ ആഗ്രഹം പോലെ എല്ലാം സാധിപ്പിച്ചു തന്ന് ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിന്നും എന്നെ ഉയർത്തി തന്ന്, ഇപ്പോൾ ഉമ്മ ആഗ്രഹിക്കുന്ന രീതിയിൽ, ആഗ്രഹിച്ച രീതിയിൽ എല്ലാം എനിക്ക് സാധിക്കാൻ പറ്റുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ വളരെ സന്തോഷത്തോടു കൂടെയാണ് ഞാൻ കഴിയുന്നത്. ഒരുപാട് സന്തോഷമുണ്ട് ലൈഫിൽ. എന്താ പറയുക, ഒരുപാട് സന്തോഷമുണ്ട്. കാരണം എൻ്റെ കണ്ണൊന്ന് നിറഞ്ഞാൽ എൻ്റെ ഉമ്മാൻ്റെ കണ്ണൊന്ന് നിറയുന്നു. അതേ അവസ്ഥയിൽ തന്നെയാണ് ആ സഹോദരനും. കാരണം ജീവിതത്തിൽ നമുക്ക് പിന്നെ എനിക്ക് അമ്മ ജന്മം തന്നിട്ടില്ലെങ്കിലും എൻ്റെ എല്ലാം എല്ലാമായിരുന്നു. കാരണം ഞാൻ എന്തൊരു സങ്കടം പറഞ്ഞു കഴിഞ്ഞാലും ആ ഉമ്മ ഓടി വന്ന് അത് പരിഹരിച്ചു തരുമായിരുന്നു. വീണ്ടും ഞാൻ ഒരുപാട് സങ്കടം ഞാൻ അതിൽ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഈ സഹോദരൻ്റെ വരവ് ഞാൻ പറഞ്ഞു. കാരണം ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങൾ, ഇപ്പം എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ആ സഹോദരൻ ഇടപെട്ട് കഴിഞ്ഞാൽ എനിക്ക് എല്ലാ പ്രശ്നങ്ങളും തീരലുമുണ്ട്, തീർത്തു തരലുമുണ്ട്. ഇപ്പം ഞാൻ ഒരു സങ്കടം ആളടുത്ത് പറഞ്ഞു, ഒരു ആഗ്രഹം ആളടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ തന്നെ ആള് ആ ആഗ്രഹം എനിക്ക് സാധിപ്പിച്ചു തരും. സഹോദരൻ ഒരുപാട് എനിക്ക് സഹോദരനെ ആദ്യമായിട്ട് കാണാൻ പോയപ്പോഴും ഒക്കെ ഒരു സന്തോഷം. സ്വന്തം ഒരു വീട്ടിലേക്ക് കയറി ചെല്ലുന്ന, ഒരു കുടുംബത്തിലേക്ക് കയറി ചെല്ലുന്ന ആ ഒരു ഫീലായിരുന്നു എനിക്കുണ്ടായിരുന്നു. കാരണം അവിടെയുള്ള ആളുകളും ഒക്കെ ഒരു സ്വന്തം ഒരു കുടുംബത്തിലേക്ക് കയറി ചെല്ലുന്ന ഒരു ഫീലിങ്, ഒരുപാട് സന്തോഷമുണ്ട്. എന്നിട്ടായിപ്പം ഒരുപാട് സന്തോഷം. ഇപ്പൊ എൻ്റെ ഉമ്മ ആഗ്രഹിച്ചതുപോലെയൊക്കെ എനിക്ക് ആ സഹോദരൻ നിറവേറ്റി തരുന്നുണ്ട്. ഞാൻ ഒരുപാട് സന്തോഷത്തിലാണ് ഇന്നിവിടെ. ഞാൻ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഞാൻ എന്ത് ചെയ്യും എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്താണ് ഞാൻ അമ്മാൻ്റെ മരണശേഷം ഞാൻ ഒന്നും ചെയ്യാതിരുന്ന ഞാൻ ഇന്ന് ഈ അവസ്ഥയിൽ എൻ്റെ തെറാപ്പി കാര്യങ്ങളൊക്കെ ഞാൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. പല മാറ്റങ്ങളും മുന്നിലുണ്ട്, അൽഹംദുലില്ല. അതിലൊക്കെ ഞാൻ അള്ളാഹുവിനെ സ്തുതി പറയുന്നു. അത്രയും നല്ലൊരു സഹോദരൻ എനിക്ക് റബ്ബ് തന്നതിൽ ഒരുപാട് സന്തോഷിക്കുന്നു. കാരണം എൻ്റെ ജീവിതം ഇന്ന് ഈ നിലയിൽ ഞാൻ പുഞ്ചിരിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ മുഖത്ത് ഈ പുഞ്ചിരി കാണുന്നുണ്ടെങ്കിൽ സഹോദരൻ കാരണമാണ്. ഒരുപാട് എനിക്ക് എന്തൊരു കാര്യത്തിൽ ഞാൻ സങ്കടപ്പെട്ടിരിക്കുകയാണെങ്കിലും, എന്ത് ഒരു പ്രശ്നം എൻ്റെ ജീവിതത്തിൽ വരികയാണെങ്കിലും ഞാൻ ഏത് ടൈമിലും എപ്പോഴും ഫോൺ എടുക്കാനും ഒരു കാര്യത്തിനും മടിയില്ല. എല്ലാം എന്തൊരു സഹായം വേണമെങ്കിലും ചെയ്തു തരും. അങ്ങനെയൊക്കെ മുന്നോട്ട് പോയപ്പോൾ എന്നെ ഒരു കാരണവശാലും സങ്കടപ്പെടുത്തുന്നത് എൻ്റെ ഉമ്മക്ക് ഇഷ്ടമല്ല. കാരണം ഞാൻ ഒരിക്കലും കണ്ണു നിറയരുത്, അതാണ് ആഗ്രഹം. ഒരിക്കലും എന്നെ കണ്ണു നിറച്ചിട്ടില്ല. ഇത്രയും വർഷമായിട്ട് പോലും എന്നെ
വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരിക്കലും വേദനിപ്പിച്ചിട്ടില്ല. കാരണം എന്താ പറയുക, ഒരുപാട് സന്തോഷം ഇന്ന് ഈ അവസ്ഥയിൽ ഞാൻ സന്തോഷം. കാരണം എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഈ അമ്മ എൻ്റെ അമ്മ മരണപ്പെട്ടതിന് ശേഷം ഭയങ്കര ദേഷ്യവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കാരണം ഇനി ഒരാളോട് പറയാനില്ല, ഇനി ഞാൻ ആരോട് പറയും, ഭയങ്കര ദേഷ്യം കാര്യങ്ങൾ, തൊട്ടതിനെ പിടിച്ചതിന് സങ്കടാവാ, സുഖമില്ലാണ്ടാവാ, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് അതിൽ നിന്നൊക്കെ എന്നെ ഇവിടെ വരെ എത്തിച്ച് ഞാൻ ഇന്ന് ഈ അവസ്ഥയിൽ, അതൊക്കെ ദേഷ്യങ്ങൾ, വാശി, അതൊക്കെ എനിക്കുണ്ടായിരുന്നു. കാരണം ഇനി ഞാൻ എന്ത് ചെയ്യും എന്ന് വിചാരിച്ച് നിൽക്കുന്ന ആ ഒരവസ്ഥയിൽ നിന്ന് ഇന്ന് ഞാൻ ഒരുപാട് സന്തോഷവതിയാണ്. പറഞ്ഞറിയിക്കാൻ എൻ്റെ ഉമ്മാൻ്റെ ആഗ്രഹം പോലെ എല്ലാ പഠനവും കാര്യങ്ങളും ഒക്കെ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. ഉമ്മാൻ്റെ ആഗ്രഹം പോലെ എല്ലാം എനിക്ക് സാധിപ്പിച്ച് കൊടുക്കാൻ സാധിക്കട്ടെ എന്ന് ഉമ്മാൻ്റെ ഖബറ് ജീവിതം അല്ലാഹു റാഹത്തിലാക്കി കൊടുക്കട്ടെ, സ്വർഗത്തിലെ ദർജ ഉയർത്തി കൊടുക്കട്ടെ എന്നാണ് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നത്. പക്ഷെ കാരണം എനിക്ക് ഇന്നും നഷ്ടപ്പെട്ടതിൽ സങ്കടമുണ്ട്. പക്ഷെ ഞാനൊന്നും സങ്കടപ്പെട്ടാൽ സാരമില്ല, നാളെ പരലോകത്തുനിന്ന് കാണാലോ എന്നുള്ള ആ ഒരു സന്തോഷത്തിലാണ് ഞാൻ ഇന്ന് നിൽക്കുന്നത്. കാരണം എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ എന്ത് സംഭവിച്ചാലും ശരി, എന്തൊരു ജന്മദിനാവട്ടെ എന്തൊരു കാര്യം എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചാലും അതിലൊക്കെ എല്ലാവരെയും കാട്ടിലും ഒരുപാട് സന്തോഷിക്കുന്നതാണ് ഞാൻ. ഇപ്പം ഉമ്മയുമായിട്ട് തല്ലുകൂടിയാലും അവിടെ ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് ആ പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്ത് തന്ന് ഒക്കെ എൻ്റെ ജന്മം തന്നെ ഉമ്മയോട് തല്ലുകൂടിയാലും. പക്ഷേ ഞാൻ ആ അവസ്ഥയിൽ ഞാൻ ഇനി എന്ത് ചെയ്യും എന്ന് എനിക്ക് ആ സഹോദരനെ കിട്ടിയാലും ഒരുപാട് എനിക്ക് എൻ്റെ ജീവിതം ഒരുപാട് മാറ്റിമറിക്കാൻ കഴിഞ്ഞു. ഒരാൾ വിചാരിച്ചിട്ടും എന്നെ ഒന്ന് ഉയർത്തിക്കൊണ്ടുവരാന് എൻ്റെ ഉമ്മ പോയതിനു ശേഷം എന്നെ ഒന്ന് ഉയർത്തിക്കൊണ്ടുവരാൻ ആർക്കും സാധിച്ചിട്ടില്ലായിരുന്നു. കാരണം ആ സഹോദരൻ അത് സാധിച്ചു. ഒരുപാട് സന്തോഷം ഉണ്ടെന്ന് വെച്ചാൽ ഒരുപാട് സന്തോഷമുണ്ട്. ഇന്ന് ഞാനിവിടെ സന്തോഷിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അതിന് പൂർണ്ണ ഉത്തരവാദിത്വം ആൾക്കുള്ളതാണ്. ഒരുപാട് സന്തോഷം എൻ്റെ ജീവിതത്തിൽ ഇത്രയും നല്ലൊരു സഹോദരനെ എനിക്ക് തന്നത് അള്ളാഹ്. ആ അള്ളാഹുവിനെ ഞാൻ സ്തുതിക്കുന്നു. എൻ്റെ ജീവിതം മരണത്തിനും ജീവിതത്തിനും ഇടയ്ക്ക് ഞാൻ എന്താ ചെയ്യേണ്ടത് എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് ഈ ഒരു യാദൃശ്ചികമായിട്ട് ഈ ഒരു സംഭവം സംഭവിച്ചത്. കാരണം ഞാൻ എൻ്റെ ഇവിടുത്തെ ഉമ്മ എനിക്ക് ജന്മം തന്ന ഉമ്മാക്ക് പോലും എന്നെ പിടിച്ചിട്ട് കിട്ടാത്തൊരു സന്ദർഭം ഉണ്ടായിരുന്നു. കാരണം ഇനി എന്ത് ചെയ്യും എന്ന് വിചാരിച്ച് ഉമ്മയും സങ്കടത്തിലായിരുന്നു, ഉപ്പയും സങ്കടത്തിലായിരുന്നു. ആ സമയത്ത് എല്ലാ കാര്യങ്ങളും എന്നെ കുറിച്ച് എല്ലാ സംഭവങ്ങളും എല്ലാം മനസ്സിലാക്കിയതിന് ശേഷം എന്താ പറയാ, ഞാന് ഇന്നും ഞാന് പല കാര്യങ്ങളും ഉമ്മാക്ക് വേണ്ടി ചെയ്യുന്നുണ്ട്. എൻ്റെ ജീവിതത്തിൽ എന്ത് നടക്കുകയാണെങ്കിലും ഒരു ലൈഫ് കിട്ടുന്ന ലൈഫിൻ്റെ കാര്യത്തിലൊക്കെ ഒരുപാട് സങ്കടം അനുഭവിച്ചൊരു വ്യക്തിയായിരുന്നു. കാരണം എൻ്റെ ജീവിതം ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് എന്നെ ഒരു
എൻ്റെ ജീവിതം മനോഹരമായി കാണാനായിരുന്നു ഒരുപാട് ആഗ്രഹിച്ചിരുന്നത്. അതൊക്കെ എനിക്ക് സാധിപ്പിച്ചു കൊടുക്കാൻ കഴിയണേ എന്നുള്ള ആ ഒറ്റൊരു പാട്ട് ഞാൻ ഇനി മുന്നോട്ട് വെക്കാൻ കാലടി ഇല്ലാത്ത സമയത്താണ് മുന്നോട്ട് പിന്നോട്ട് വലിഞ്ഞ സമയത്താണ് ഈ മുന്നോട്ട് തന്നെ വരണം എന്ന് പറഞ്ഞുകൊണ്ട് സഹോദരൻ എന്നെ കൈപിടിച്ചുയർത്തിയത് ഇന്നും ഞാൻ മറക്കില്ല. ഒരുപാട് ഞാനിപ്പോൾ എന്ത് സങ്കടം ഉണ്ടെങ്കിലും ഏത് സമയത്താണെങ്കിലും എൻ്റെ കൂടെ ഉണ്ടാവുന്നത് വാട്സപ്പിലാവട്ടെ കോളിലാവട്ടെ എന്തിലാവട്ടെ ഞാൻ ഒരുപാട് ഇപ്പം ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. എൻ്റെ ഉമ്മ സ്വർഗത്തിൽ നിന്ന് അത് കാണുന്നുണ്ട് എന്നുള്ള ആ ഒരു ഇതുണ്ട്. കാരണം ഞാൻ കരയുന്നതോ എൻ്റെ കണ്ണ് നിറയുന്നതോ എൻ്റെ ഉമ്മക്ക് ഇഷ്ടമല്ലായിരുന്നു. കാരണം എന്തൊരു പ്രശ്നം വന്നാലും ഇപ്പം ഞാൻ അവിടേക്ക് പോവാത്തതിൻ്റെ കാരണം എനിക്ക് ആ ഉമ്മാൻ്റെ ഓർമ്മകൾ എന്നെ കരയിപ്പിക്കും. ഒരുപാട് ഉമ്മ കിടന്ന റൂം കാര്യങ്ങളൊക്കെ കാര്യങ്ങളിലേക്കൊക്കെ പോകുന്ന സമയത്ത് എനിക്ക് സ്വാഭാവികമായിട്ട് സങ്കടം വരും. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഒരുപാട് സന്തോഷിച്ചിരുന്ന നിമിഷങ്ങൾ വീണ്ടും വിഷമത്തിലേക്ക് വരുമ്പം എനിക്ക് സ്വാഭാവികമായിട്ട് സങ്കടം വരും. എന്താ പറയുക, അതുകൊണ്ടാണ് ഞാൻ ആ വീട്ടിലേക്ക് പോവാത്തത്. കാരണം എൻ്റെ ലൈഫ് ഒരുപാട് സന്തോഷം, ഇപ്പം ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. അപ്പം എൻ്റെ ഉമ്മയും അവിടെ നിന്ന് സന്തോഷിക്കുന്നുണ്ട്, സന്തോഷിക്കുന്നുണ്ടാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു.